മാർട്ടിൻ റൂഡിയുടെ തലയിൽ ഗൺ വെച്ച് പുറത്തേക്കിറങ്ങി ഒരു കാറിൽ കയറി രക്ഷപ്പെടുന്നു. TV ചാനലുകൾ ഇത് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നു. ഗുണ്ടാത്തലവനും 2 മണ്ടന്മാരും ഇത് കാണുന്നു. അവരുടെ കയ്യിലുള്ള സൂട്ട് കേസും കാണുന്നു. അവന്മാരുടെ കയ്യിൽ നിന്ന് ക്യാഷ് തിരിച്ചു മേടിക്കാൻ വീണ്ടും മണ്ടന്മാരെ അയക്കുന്നു. അവന്മാർ വേറെയും ആൾക്കാരെ കൂട്ടി മാർട്ടിനെയും റൂഡിയെയും പിടിക്കാൻ പോകുന്നു. ഇതേസമയം മാർട്ടിനും റൂഡിയും കാറിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പുറകെ പോലീസും. പെട്ടെന്ന് ഗുണ്ട ടീംസ് ബ്ലോക്ക് ചെയ്യുന്നു. അവർ കാർ നിർത്തുന്നു. പുറകെ വരുന്ന പോലീസും ഗുണ്ടകൾക്കുമിടയിൽ മാർട്ടിനും റൂഡിയും. അവർ കാർ നേരെ ചോളപ്പാടത്തേക്ക് ഇറങ്ങി മറ്റൊരു വഴിയിൽ രക്ഷപ്പെടുന്നു. മറ്റേടത്ത് വൻ ഷൂട്ടിംഗ്. മാർട്ടിനും റൂഡിയും രക്ഷപ്പെട്ടെന്ന് കരുതിയ നിമിഷം വണ്ടി കൊക്കയിലേക്ക് മറിയുന്നു. പോലീസ് വന്ന് നോക്കുമ്പോൾ കാറിൽ ആരും ഉണ്ടായിരുന്നില്ല. മാർട്ടിൻ ഒരു പോലീസ് കാറിൽ കയറി പോലീസുകാരനോട് താൻ ബാങ്കിൽ നിന്ന് എടുത്ത $80,000 കൊടുത്തിട്ട് ഈ ക്യാഷ് തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. അവർ നേരെ സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമിൽ പോയി മാർട്ടിൻ തന്റെ അമ്മയ്ക്ക് വേണ്ടി കാർ വാങ്ങുന്നു. നേരെ വീട്ടിൽ പോയി അമ്മയ്ക്ക് കാർ കൊടുക്കുന്നു. അവിടെ കാത്തുനിന്ന പോലീസ് അവരെ വളയുന്നു. മാർട്ടിന് പിന്നെയും അസുഖം കൂടുന്നു. അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു.